ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു കടലും നിലാവും അല്ലേ ഫിറു? നമ്മൾ രാവിലെ തന്നെ 5 മണിക്ക് എഴുന്നേറ്റ് വന്നാണ് ഗൈസ് സൂര്യനെ കാണണമെന്നല്ല. പക്ഷേ സൂര്യൻ എവിടെയോ എത്തി, നമ്മൾ കാണുന്നില്ല. എവിടെയാണെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല ഗൈസ്. ഫിറു രാവിലെ വിളിച്ചതാണ്, ഞാൻ 5 മണിക്ക്. അതെ, ദീപുവിനാണ് നിർബന്ധം സൂര്യനെ കടലീന്ന് പൊങ്ങി വരണ കാണാം. ചോദ്യം വന്നില്ല, തീയും വന്നില്ല എന്ന് അറിയുമ്പോലെ സൂര്യനെ ഞാൻ കാണുന്നില്ല. എവിടെ പോയി വിളിച്ചു? മേഘങ്ങൾ എവിടെയോ, സൂര്യന്റെ അടിയിൽ എവിടെയോ ഉണ്ടാവും. അതൊന്നും പുറത്തില്ല. മഴക്കാലായതുകൊണ്ടായിരിക്കും. നമ്മൾ തൊട്ട് ഗായ്സ് എവിടെയുള്ളതെന്ന് പറയട്ടെ. നമ്മളിപ്പോ ഉള്ളത് അതായത് കിഴക്ക് വശത്താണ്. സൂര്യൻ ശരിയാ, കിഴക്കാണ് ഗായ്സ് നമ്മളുള്ളത്. അപ്പം നമ്മൾ ഈ ഒരു വ്ലോഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു ഡേ ആയിട്ടാണ് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. മിക്കവാറും ഇതൊരു ഡേ ഇൻ മൈ ലൈഫ്. മാഡം ആദ്യമായിട്ട് തന്നെ ഡെയിലി 5 മണിക്കൊക്കെ എണീക്കുന്നത്. അതെടുക്കാൻ പറ്റിയില്ല ഗായ്സ്. എനിക്ക് നല്ല തലവേദനയും ശബ്ദമായിരുന്നു ഗായ്സ് ഇന്നലെ. ഇപ്പോഴാണ് ഒന്ന് സെറ്റായത്. സെറ്റായി തോന്നുന്നു. ഇന്നലെ ഇവര് ഞാൻ ഫ്ലോട്ടിംഗ് കിറ്റിൽ പോയപ്പോ ഈ 4 എണ്ണവും പിന്നെ അവിടെയുള്ള 2 എണ്ണവും കൂടെ എന്നെ കുലുക്കി ഗായ്സ്. എന്റെ തല എന്നിട്ട് എന്തോ പ്രശ്നമായിട്ട് നല്ല തലവേദന ഛർദിലൊക്കെ. അതുകൊണ്ടാണ് ഞാൻ ഫിറുനെ കെട്ടിയത്. എന്താടാ ദീപ് ഇത്? തലക്കറിയോ? ഇതെന്താണ്? കായം. തല മാത്രമേ ഉള്ളൂ. തല വേണ്ടവര് തല എടുത്തോളി. ഉണ്ടല്ല, ഫുണ്ട. ഫുണ്ട അരി കൊണ്ടുണ്ടാക്കുന്നതാ, പുഴുങ്ങുന്നതാ. കഴിച്ചിട്ട് പറയും. പൊള്ളി. നമ്മളില്ലേ രാവിലെ 2 സ്ഥലത്തും ചായ കുടിച്ചു. അത് 2 എടുക്കാൻ പറഞ്ഞു. അകത്തോടെ വെച്ച് ഇവിടെ വെച്ച് ഡെയിൻ ലൈഫ് എന്ന് പറഞ്ഞിട്ട് അതൊക്കെ ഞങ്ങൾ കട്ട് ചെയ്ത്. ഞങ്ങൾ കുറേ നടന്നു, സൂര്യനെ കണ്ടില്ല ഗൈസ്. ഇപ്പൊ നമ്മള് വീട്ടിൽ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണേ. കഴിഞ്ഞിട്ട് നമ്മള് കടലിൽ പോകും. അതിന് മുന്നേ ഇവരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടേ വെരിഫിക്കേഷൻ. ഇവരൊക്കെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കണം. പിടികിട്ട പുള്ളികളാണ്. ടിപ്പർ വാസു, കോഴിമാമനയുടെ. അതെ, കഴിച്ചോ? എന്താ അവസ്ഥ? കഴിച്ചിട്ട് കഴിക്ക്. കഴിച്ചിട്ട് പറയും. മിഥിലാജൻ കൂടി പറയാനുള്ളൂ. അതിന്റെ അവസ്ഥ എന്താ? അടിപൊളി. കഴിച്ചോ? ഫിറുടെ കസിനാണ് കേട്ടോ. എല്ലാം നമ്മളെത്തുക. ഓക്കെ, കൊടുക്കണോ? ഇവര് പ്രോന്ന് പോലെ. തിരിഞ്ഞു വേണം.
ഇങ്ങോട്ട് നോക്ക് ഗായ്സ്. ഹലോ ഗായ്സ്. നോക്ക് ഗായ്സ്. Love you too. നല്ല പോടാ, ഞങ്ങൾ വരട്ടെ. നിങ്ങളെ കാണുന്നുണ്ടോ ഗൈസ്? എങ്ങോട്ടാ? ഞാൻ ഇപ്പൊ കുത്തനെ തന്നെ എടുക്കുന്നു. എത്ര ആൾക്കാരാ ഇപ്പോഴത്തിട്ടോണ്ടായാലോ. സ്നോർക്കലിങ്ങിന് പോവാണ് ഗൈസ്. അങ്ങോട്ട് അടിയിൽ പോണം. അവിടെ എനിക്ക് അവിടുത്തെ കല്ലുമേൽ എത്തൂല. എത്തിക്കൂ ഗൈസ്. എനിക്ക് ബട്ടർഫ്ലൈ ഫിഷിനെ കാണാൻ പറ്റുന്നില്ല. എന്നാണ് വെള്ളം ഉണ്ടെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ടെന്നർത്ഥം. ഇതാണോ പാമ്പാണ്? തുള്ളൊന്നുമില്ലല്ലോ വെള്ളത്തോ? തുള്ളു ഏറ്റവും വിഷമുള്ളതാണ്. വിഷമുള്ളായി ഇറങ്ങല്ലേ. എന്താ അവിടെ എന്താ ആമീസേ? ഏടാ ഏടാ കടിച്ചു. ആ ബാക്കിൽ ആളുണ്ട്. അത് വന്നോ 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 വന്നോ. വീഡിയോ ഞാൻ അമ്മച്ചേ അമ്മച്ചേ ഫോട്ടോ. Ta-da!
കുഞ്ഞി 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 ആമിനെ മാറ്റിക്കോ. അവിടെ കായില്ല, ആമിനെ മാറട്ടെ, ആമി മാറട്ടെ. എടാ ആജി, ആ ചാടിക്കോ ചാടിക്കോ. സോറി ബ്രോ. ഓടലാ അർമനെ. ഇപ്പൊ ഇവിടുന്ന് ഒരു തുള്ളൽ കിട്ടായിരുന്നു കഴിച്ചിട്ട്. ഫ്രഷ് ആയിട്ട് കടൽ കുളി അവിടെ നിന്ന് പിടിച്ചോണ്ട് വന്നല്ലേ? മാത്രമേ വെക്കുന്നില്ലല്ലോ. നല്ല വിശപ്പില്ലേ ഗൈസ്? മൊത്തകത്താക്കോ? ഇനിയും കുറെ സാധനങ്ങൾ വരാനുണ്ട്. കിച്ചൺ ടീം ഭയങ്കര ലേറ്റ് ആണല്ലോ. നീ ഏതില്ല സാമ്പാറും ചോറും. അയ്യോ മീനെവിടെ? കായത്തുള്ളതോ? കായണം വേണ്ടി. മാഡത്തിന് കായ വേണ്ട, ഞങ്ങൾക്കൊക്കെ കായ വേണം. പിഞ്ഞോ? ഉപ്പ് കൊടുത്തേ. ഉപ്പ് മീൻ കറി. മീനെടുത്തോ? ഇതിന്റെ മൈ ഫേവറേറ്റ് ഫിഷ്. ആ മീന് വേറെ ഇല്ല, കറുത്തല് വേറെ ഉണ്ട്. അടുത്ത്